സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ദാസനും വിജയനും. ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിലാണെങ്കിൽ കൂടി ഒരാൾ ലാലേട്ടനെ ഇടിക്കുന്നത് ചില ആരാധകർക്ക് സഹിക്കില്ല. അപ്പോൾ ആ സമയം ഒരു കടുത്ത ആരാധകൻ ഈ കാഴ്ച നേരിട്ട് കണ്ടാലോ. ആന്റണി പെരുമ്പാവൂർ ആശീർവാദ് സിനിമാസിന്റെ അമരക്കാരൻ മാത്രമല്ല, മോഹൻലാലിന്റെ കടുത്ത ആരാധകൻ കൂടിയാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ കണ്ണ് നനയിപ്പിച്ച ഒരു അനുഭവം അടുത്തൊരു അഭിമുഖത്തിൽ സംവിധായകൻ രഞ്ജിത്ത് പങ്കുവയ്ക്കുകയുണ്ടായി. രഞ്ജിത്തിന്റെ വാക്കുകളിലേക്ക്. ദൃശ്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തൊടുപുഴയിൽ നടക്കുന്ന സമയം ഞാൻ ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ചു. എന്താ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുമ്പോഴേ അവൻ്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തു. ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ടാണ് ആന്റണി സംസാരിക്കുന്നത്. എന്ത് പറ്റിയടാ എന്ന് ഞാൻ ചോദിച്ചു. ചേട്ടാ, അവിടെ ഒരു മുറിയിലിട്ട് ലാൽ സാറിനെ ഷാജോങ് ഇടിക്കുകയാണ്. അത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് കരയുകയാണ് ആന്റണി പെരുമ്പാവൂർ. ചിത്രത്തിൻ്റെ നിർമ്മാതാവ് കൂടിയാണ് ആന്റണി എന്നോർക്കണം. പക്ഷേ അതിനേക്കാൾ ഉപരി അവൻ മോഹൻലാലിൻ്റെ വലിയ ഫാനാണ്. ഈ ആരാധന ജിത്തു ജോസഫിന് തോന്നിക്കഴിഞ്ഞാൽ ദൃശ്യം എന്ന സിനിമ ഉണ്ടാകില്ല. കഥാപാത്രങ്ങൾ സൃഷ്ടിച്ച് നടന്മാർക്ക് വെല്ലുവിളി ഉയർത്തേണ്ടവരാണ് സംവിധായകർ, അല്ലാതെ ആരാധകരാവേണ്ടവരല്ല. എനിക്ക് തോന്നുന്നത് മോഹൻലാലിനെയോ മമ്മൂട്ടിയോ ചലഞ്ച് ചെയ്യാൻ മലയാള സിനിമയ്ക്ക് ആയിട്ടില്ല എന്നാണ്. സംവിധായകരും എഴുത്തുകാരും ശ്രമിച്ചാൽ ഇതിലും വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ അവർക്ക് കഴിയും. അവർക്ക് മാത്രമല്ല, അവർക്ക് ശേഷം വന്ന നടന്മാർക്കും കഴിയും. ഡ്രാമ പോലൊരു ചിത്രമാണോ രഞ്ജിത്തിൻ്റെ കയ്യിൽ നിന്നും മോഹൻലാൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് മറുപടിയായാണ് രഞ്ജിത്ത് ഈ ഉദാഹരണം പറഞ്ഞത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ദാസനും വിജയനും. ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ കമൻറ്റ്. താങ്ക് യു.